കൊടുങ്ങല്ലൂർ താലപ്പൊലി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് MLA അധ്യക്ഷതയിൽ യോഗം ചേർന്നു. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലിക്ക് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ ആലോചനായോഗം തീരുമാനിച്ചു. ആഘോഷത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് VR സുനിൽകുമാർ MLA അധ്യക്ഷതയിൽ ചേർന്ന യോഗം താലപ്പൊലിയുടെ സുഗമമായ നടത്തിപ്പിനെക്കുറിച്ച് ചർച്ച ചെയ്തു. ഇടപെടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് എൻ്റെ കൂടെ DVSP സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും അതുപോലെ തന്നെ മറ്റ് സംഘടനകളുമൊക്കെ തന്നെ കൃത്യമായിട്ട് അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു പോകുന്നു. കഴിഞ്ഞ കാലത്തെ പോലെ തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതേ നടപടി തന്നെയാണ്, റുട്ടീനായിട്ടുള്ള കാര്യങ്ങളാണ്. അതിലപ്പുറമായിട്ട് സെക്യൂരിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള വിഷയങ്ങളാണ്, അല്ല ഈ നമ്മുടെ ഇതിൻ്റെ മാത്രമുള്ള വിഷയങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന വിഷയമാണ് നമ്മുടെ ഇതിൽ മുന്നിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് കൃത്യമായിട്ട് നടപ്പിലാക്കുവാൻ നിയന്ത്രിക്കാനുള്ളൊരു രൂപരേഖ നമുക്ക് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്നും ശ്രീ ഉണ്ണികൃഷ്ണൻ പറഞ്ഞ ഒരു വിഷയമാണ്, 1 മുതൽ 4 വരെയുള്ള ദിവസങ്ങളാണ്. അപ്പോൾ അതിൽ ഒന്നാം താൽപ്പൊലിയും 4ാം താൽപ്പൊലിയും കുറച്ച് സമയം നമുക്ക് കൂട്ടി തരണം. അത് ഇവിടെ നമുക്ക് തീരുമാനമായിട്ട് എടുക്കാവുന്ന ഒരു കാര്യമാണ്, 1ഉം 4ഉം. പക്ഷെ അതിൻ്റെ സേഫ്റ്റി ഒക്കെ തന്നെ പരിശോധിച്ച് കൃത്യമായിട്ട്, അല്ല അത് DVSP ആയിട്ട് സംസാരിച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാം. അല്ല സേഫ്റ്റിയാണ് അതിൻ്റെ അത് ഈ പറഞ്ഞ പോലെ അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് നടപ്പിലാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവില്ല. 1ാം താൽപ്പര്യവും 4ാം താൽപ്പര്യവുമുള്ള ആളുകൾ കൂടുതലായിട്ട് വരുന്നൊരു ഇതുണ്ടത്. അത് ആ ഒരു കാര്യത്തിലൊരു കൃത്യത നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്നും നമുക്ക് ബൈപ്പാസിൻ്റെ കാര്യം അതൊന്നും എന്നെച്ചാരും വരില്ല, ഒരു ഒരു വരുന്നുള്ള പ്രതീക്ഷ വേണ്ട. നമ്മളായിട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കാത്ത രീതിയിൽ ശിവാലയക്കാരെ നമുക്ക് വിളിച്ചു വരുത്താം. ശിവാലയക്കാരെ വേണമെങ്കിൽ നമുക്കൊരു ദിവസം DVSP കേട്ടിരുന്ന് ചെയർപേഴ്സണൊക്കെ കേട്ടിരുന്ന് വിളിച്ചു വരുത്തിയിട്ട് നമുക്ക് അതിൻ്റെ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാം. ശിവാലയുടെ ആളുകളുമായിട്ട് ഡിസ്കസ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോവാം. അവിടെ ഒരു ഇതുണ്ടാക്കുക, ഒരു മീറ്റിങ്ങിനൊക്കെ വരുന്ന ഒരു കണക്കാണ്. നമുക്ക് വേറെ വിളിച്ചിട്ട് അവരെ ആ രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. വെടിക്കെട്ടിൻ്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിച്ച പോലെ നടപടിക്രമങ്ങൾ നമുക്ക് ഇത് ചെയ്യാം. ആചാരക്രമങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ നമുക്ക് ഒരു അസൗകര്യങ്ങളില്ലാത്ത രീതിയിൽ കൃത്യമായിട്ട് നടപ്പിലാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നഗരസഭാ ചെയർപേഴ്സൺ TK ഗീത, എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, തഹസിൽദാർ Kരേവ, DUSP സലീഷ് എൻ ശങ്കരൻ, കൊച്ചിൻ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത, രാഷ്ട്രീയ സാമുദായിക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.